അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കുന്നത് തേങ്ങ വെച്ചുള്ളൊരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാനുള്ള പരിപാടിയായിരിക്കുന്നു. അതൊന്നുമല്ല, ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റമൂലിയിലൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ കൊറോണ സിറ്റുവേഷനിൽ നമുക്ക് പ്രതിരോധ ശേഷി കൂട്ടിയിട്ട് കൊറോണയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒറ്റമൂലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു ഇതേപോലത്തെ സിറ്റുവേഷന് പറ്റി വീഡിയോ ഇട്ടാൽ കൊള്ളാമെന്ന് പറഞ്ഞ് കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. തേങ്ങ വച്ചിട്ട് നമുക്ക് ചുമയ്ക്കുള്ളൊരു മരുന്നാണ്. അപ്പോൾ കാലങ്ങളായിട്ട് നെഞ്ചിൽ കെട്ടിക്കിടക്കുന്ന കഫങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു മരുന്നുണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് കാണാം. ഒരു ഫുള്ള് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ തേങ്ങയാണ്. അപ്പോൾ അത് ഫുള്ള് ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തേങ്ങാപ്പാൽ നമുക്ക് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യമേ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. അരിച്ചെടുക്കാം നമുക്ക്. ആ തേങ്ങയിൽ അല്പം വെള്ളം ഒഴിച്ചിട്ട് അതുകൂടെ നമുക്ക് അരിച്ചെടുക്കാം. ഭയങ്കരമായിട്ട് കട്ടി വേണ്ട. അടുത്ത് നമുക്കിതാ കുരുമുളക് ഒന്ന് പൊടിച്ചെടുക്കണം. നേരെ ഒന്ന് ചതച്ചെടുക്കണം. നേരെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നേരെ ചതച്ചെടുക്കണം. അപ്പോൾ അതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ പൊടിയണം. കുറച്ച് തരിയും കുറച്ച് പൊടിയും. അപ്പോൾ നമുക്കിനി അടുത്ത ഏലയ്ക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് പനം കൽക്കണ്ട് ഇട്ടാണ് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളത്. അപ്പോൾ എടുക്കാനുള്ള പനം കൽക്കണ്ട് മാത്രമേ എടുക്കാവുള്ളൂ. പഞ്ചസാരയൊന്നും ഇതിനകത്ത് ചേർക്കാനേ പാടില്ല. ശർക്കരയും ചേർക്കരുത്. പനം കൽക്കണ്ട് മാത്രം. ഇതുകൂടെ ചേർത്ത് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഓരോരോ സാധനങ്ങളായിട്ട് ആഡ് ചെയ്യാം. നമ്മൾ പൊടിച്ച കുരുമുളക്, ചുക്ക് പൊടി ഒരു 1.5 സ്പൂൺ ചേർക്കാം. നമ്മളെ ഏലക്കയും പനം കൽക്കണ്ടും കൂടെ പൊടിച്ചത് 1.5 സ്പൂൺ ചേർത്തു. ഇനി മഞ്ഞൾ ഒരു 1/2 ടീസ്പൂൺ. ഇതെല്ലാം ചേർത്ത് നമുക്ക് നേരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് തിളക്കി എടുക്കുകയൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ചൂടാവുക, അത്രയേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് ചെറുതായിട്ട് ചൂടായാൽ മതി. കാര്യം നമ്മളെല്ലാ സാധനവും പൊടിച്ചാണല്ലോ ചേർത്തേക്കുന്നത്. അതുകൊണ്ട് സത്തിറങ്ങേണ്ടതൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇതിൽ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ആട്ടുംപാലായാലും കുഴപ്പമില്ല. ദയവ് ചെയ്ത് പാൽപ്പൊടിയൊന്നും എടുത്ത് വെച്ചിട്ട് പാലുണ്ടാക്കാൻ നിൽക്കരുത്. ഇത് തേങ്ങാപ്പാലോ അല്ലെങ്കിൽ ആട്ടുംപാലോ തന്നെ എടുക്കണം. അപ്പോൾ അത് ആവിയൊക്കെ വരുന്നുണ്ട്. ചൂടായിട്ടുണ്ട്. ഇത്ര ചൂട് മതി, തിളയ്ക്കരുത്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. എന്നാലും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. കാര്യം തേങ്ങാപ്പാലാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. നല്ല എരിയുണ്ട്, ചെറുതായിട്ട് മധുരമുണ്ട്. അപ്പോൾ മധുരം വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടെ പനം കൽക്കണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പനം കൽക്കണ്ട് മാത്രം, വേറെ ഒന്നും ചേർക്കരുത്. അപ്പോൾ നിങ്ങൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും ആദ്യത്തെ അനുഭവമായിരിക്കും തേങ്ങ വെച്ചിട്ട്, അതായത് തേങ്ങയുടെ പാല് വെച്ചിട്ട് കഫത്തിനുള്ള ഒരു മരുന്നുണ്ടാക്കുക എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും പുതിയൊരു അറിവായിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ചേർക്കേണ്ട സാധനങ്ങൾ പറയുന്നത് തേങ്ങാപ്പാൽ അല്ലെങ്കിൽ ആട്ടിൻപാൽ, മഞ്ഞൾ, ചുക്ക് പൊടി, ഏലക്കാപ്പൊടി, കുരുമുളക്, ഇത്രയും സാധനങ്ങൾ.
ഈ സാധനങ്ങളെല്ലാം ഞാൻ വീട്ടിലുണ്ടാക്കുന്ന സാധനങ്ങളാണ് ഒട്ടുമിക്ക സാധനങ്ങളാണ് ചേർത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി, ചുക്കൊക്കെ, കുരുമുളകൊക്കെ വീട്ടിൽ നിന്നാണ് പ്രത്യേകിച്ച് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നാച്ചുറലായിട്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ മറ്റു വീഡിയോ വരുന്നതായിരിക്കും. ബൈ ബൈ. ഇതെങ്ങനെ കുടിക്കണമെന്ന് പറഞ്ഞിട്ടടാ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതെങ്ങനെ കുടിക്കുന്നതെന്നുള്ള കാര്യം പറയാൻ മറന്നുപോയി. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ ഒറ്റമൂലി കുടിക്കുന്നതൊക്കെ ചൂട് വേണമെന്നൊന്നുമില്ല. പിന്നെ എന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആഹാരത്തിന് മുമ്പ് കഴിക്കുക. നമുക്ക് തോന്നുമ്പോൾ കഴിക്കുക. മാക്സിമം ഒരു ഗ്ലാസ് കുടിക്കാൻ നോക്കുക. ഒറ്റ ട്രിപ്പിന് ഒരു വലിക്കാൻ കുടിക്കാൻ നോക്കുക. അപ്പോൾ തീർച്ചയായും കഫക്കെട്ടൊക്കെ മാറും, നമ്മൾ നോർമലാവും. അപ്പോൾ ഇനിയിപ്പോൾ ഒരു സബ്സ്ക്രൈബ് ചെയ്യണമെന്നുള്ള ഒരു വാക്കുകൂടെ ഞാൻ പറയുന്നില്ല. ബൈ ബൈ.